ഹായ്, വെൽക്കം ബാക്ക് ടു ജിഷാസ് രുചി. ഇന്ന് എൻ്റെ സിഗ്നേച്ചർ, അതായത് സ്പെഷ്യൽ ടൈപ്പ് ചിക്കൻ കറിയാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. അതിനൊരു അര കിലോ ഫ്രഷ് ചിക്കൻ ഞാൻ എടുത്ത് കറി വെച്ചിട്ടുണ്ട്. 3 സവോള അരിഞ്ഞിട്ടുണ്ട്. വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഒരു 2 ചെറുതായിട്ട് കുത്തി അരിഞ്ഞിട്ടുണ്ട്. 3 പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്. 3 തക്കാളിക്ക കുത്തി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ഇഞ്ചി ചെറിയ കഷ്ണം ഞാൻ കുത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് മാഗിയുടെ ഒരു സ്റ്റിക്കൻ സ്റ്റോക്കാണ്. പിന്നെ മഞ്ഞപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, ചിക്കൻ മസാല, അല്ലെങ്കിൽ ഏതെല്ലാം മസാല നമ്മൾ മസാലപ്പൊടി വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എരിവുള്ള മസാല, ശ്രീലങ്കൻ ചില്ലി പൗഡർ ഇത്രയുണ്ട്. പാന കുറച്ച് ചൂടായിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് ഞാൻ എണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എണ്ണ ഒഴിക്കുന്നു. കഴിവതും നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ആദ്യമേ ഉപ്പ് ഇടാതെ നോക്കണം. അതിൻ്റെക്ക് സവോള കൊത്തി വരുന്നത് നീളത്തിലല്ല ഞാൻ അരിഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ ഒന്ന് കട്ട് ചെയ്തു, എന്നിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. അതിടുന്നു. ഇപ്പോൾ ചിക്കൻ സ്റ്റോക്ക് ഇടുമ്പോൾ നമുക്ക് ഉപ്പുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിൻ്റെ അകത്ത് ഇടുന്നത്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയും ഇടുന്നുണ്ട്. ഇത് ഒന്ന് നന്നായിട്ട് വഴന്ന് വരട്ട്. ഓക്കെ, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം ഏകദേശം വഴന്നു വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് 1/2 കിലോ ചിക്കനേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ എരിവുള്ള മുളകുപൊടി, 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഇതെല്ലാം 3 നല്ലതായിട്ട് നമുക്കൊരു തിക്നെസ് വേണം. പിന്നെ 1-2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇതെല്ലാം ഞാനിവിടെ പൊടിച്ചതാണ്. പിന്നെ ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, അതായത് ഞാൻ പൊടിച്ച് വെച്ചിരുന്ന മസാല, ഇത്രയും ഞാൻ ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇടുന്നതിൽ തീ പൊടിച്ച് വെക്കണം. എന്നിട്ട് ഇത് മിക്സാക്കുവാണ്. ഓൾറെഡി മിക്സ് ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 3 തക്കാളിക്ക അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. നമ്മൾ പൊടി ഇടുന്നതിന് മുമ്പ് തക്കാളിക്ക ചേർത്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ തക്കാളി ഇടിക്കാത്ത വെള്ളം അതിനകത്ത് ഇറങ്ങും. അപ്പോൾ തന്നെ നമ്മൾ പൊടിക്ക് പച്ചച്ചുവയുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഇതിനകത്ത് വരണം, നല്ലപോലെ ഒന്ന് വഴന്ന് വരട്ട്. ഈ സമയത്ത് വേണം പിന്നെയും വെച്ച് മീഡിയം ഫ്ലെയിമിലേക്ക് കൂട്ട് വേണം. ഈ സമയത്ത് 2 മിനിറ്റ് അടച്ചു വയ്ക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് വഴന്ന് വരും. നമുക്കിതിൻ്റെ അകത്ത് നല്ലപോലെ മിക്സാണ് ഈ തക്കാളിക്ക്. അതിനുവേണ്ടി തന്നെ ഞാൻ ഇത് കൊത്തി വരുന്നത്. സാധാരണ എല്ലാവരും അത് നീളത്തിലാണ് അരിയുന്നത്. നമ്മളൊരു ചിക്കൻ കറി ഉണ്ടാക്കി വന്നു കഴിയുമ്പോൾ ഇതിനകത്തൊട്ടും ഇത് ഉള്ളിയോ തക്കാളിക്കോ ഒന്നും കാണാൻ പറ്റത്തില്ല. ഓക്കെ, ഉള്ള ഗ്രേവി മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ ഇത് വഴന്ന് വരട്ടെ. അപ്പോൾ തക്കാളിക്ക നല്ലപോലെ വഴന്ന് വന്നിട്ട് ഞാനിത് നന്നായിട്ട് മാഷ് ചെയ്യുന്നുണ്ട്. മിക്സ് ചെയ്യുകയാണ്. ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെയൊരു മാഷായിട്ട് അത് 2 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചായിരുന്നു. അപ്പം പെട്ടെന്ന് മാഷായിട്ട്
ഞാൻ പറ്റുന്നുണ്ടല്ലോ അത് നല്ലതായിട്ട് മിക്സായത്. ഈ സമയത്ത് ഞാൻ ചിക്കൻ സ്റ്റോക്ക് മാഗി സ്റ്റിക്കുന്നതിൻ്റെ ഓരോന്നും ഇടുന്നുണ്ട്. ഇതിന് ഓൾറെഡി ഉപ്പുണ്ട്. അപ്പം ഉപ്പ് നോക്കിയിട്ട് പിന്നെ ഉപ്പ് ആഡ് ചെയ്യുന്നു. ചിക്കൻ ആഡ് ചെയ്യുന്നുണ്ട്. ഒട്ടും വെള്ളം ഒഴിക്കുന്നില്ല. ഞാൻ ചെറുതീയിലാണ് വെച്ചിരിക്കുന്നത്. ഇതിപ്പം ഈ ചിക്കനിൽ നിന്ന് വെള്ളം വരണം, എന്നിട്ട് അത് വേഗം സമയത്ത് ഇത് അടച്ചിരിക്കുകയാണ്. ചെറുതീയില വെച്ചിട്ടുണ്ട്. ഒരു ചിക്കൻ സ്റ്റോക്കിൻ്റെ അകത്ത് രണ്ടെണ്ണം വേണം. അപ്പം ഞാൻ ഇപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ കുറവാണ്. അപ്പം ഞാൻ അതിൻ്റെ അകത്തെ ഒരെണ്ണം കൂടെ നോക്കൂ. എന്നിട്ട് ഇച്ചിരി ഗ്രേവി ഇപ്പോൾ ഇതിന് ഇത് ശരിക്കും ഫ്രൈ ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഉണ്ടാകും കഴിക്കുന്നുണ്ട്. ഗ്രേവി വേണ്ടവർക്ക് വെള്ളത്തിൻ്റെ അളവ് കൂട്ടാം. എനിക്ക് ഗ്രേവി അധികം വേണ്ട. ഇതുകൊണ്ടല്ല നിങ്ങൾ കണ്ടില്ലോ നല്ല തിക്കായിട്ടുള്ളൊരു ഗ്രേവിയാണ് വന്നിരിക്കുന്നത്. നമ്മൾ ചിക്കൻ സ്റ്റോക്ക് ആഡ് ചെയ്യുമ്പോഴത്തേക്കും ഗ്രേവി നല്ലപോലെ അങ്ങ് തിക്കാവും. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ഉള്ളിയോ ഒന്നും കാണാനായിട്ട് പറ്റത്തില്ല. അതുപോലെ നല്ല തിക്കായിട്ടുള്ളൊരു ഗ്രേവിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു രണ്ട് മിനിറ്റ് കൂടെ ഇത് ഞാൻ അടച്ചു വെച്ച് വെയിറ്റ് ചെയ്യണം. ഈ തീർത്തും കുറച്ചാണ് ഞാൻ വെച്ചിരിക്കുന്നത്. നമ്മുടെ അടിപൊളി ചിക്കൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാൻ ഒട്ടും ഇതിൻ്റെ അകത്ത് ഉപ്പ് ചേർത്തിട്ടില്ല. നമ്മുടെ ചിക്കൻ സ്റ്റോക്കിൻ്റെ ഉപ്പാണ് ഇതിൻ്റെ അകത്തേക്ക് ഉള്ളത്. ായിട്ടുള്ളൊരു ഗ്രേവിയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ ഉപയോഗിക്കാൻ നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമല്ലോ അടുത്ത വീഡിയോയിൽ വരുന്നതും വരെ. താങ്ക് യു. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ. സബ്സ്ക്രൈബ്, കമൻറ്റ് ആൻഡ് ലൈക്ക് ദ പ്രസ് ദ ബെൽ ബട്ടൺ ഫോർ മീ വീഡിയോസ്. താങ്ക് യു സോ മച്ച്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിന്. നമ്മളധികം വെള്ളം നിങ്ങൾ കണ്ടല്ലോ ഞാൻ എത്ര വെള്ളം. അത് ഇച്ചിരി ഗ്രേവി വേണ്ടതുകൊണ്ട് മാത്രം. ഗ്രേവി വേണമെങ്കിൽ നമ്മൾ കടുക്ക് ഈ കുറച്ച് വെച്ചിട്ട് വേവിച്ചാൽ മാത്രം മതി.